ഇപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതെന്ന് വെച്ചാൽ ഒരു 240 മോഡൽ എക്സ്കവേറ്ററിൻ്റെ മിനിയേച്ചറാണ്. ഇതുണ്ടാക്കിയെന്ന് വെച്ചാൽ ഫുള്ള് സ്റ്റീലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോ പാർട്സും പോയെന്ന് നോക്കാം. നമുക്ക് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ക്യാബിൻ പോർഷനാണ്. ഇതതിൻ്റെ മൂവ്മെൻറ്റിന് ചെയിൻ മൂവ്മെൻറ്റിനുള്ള ലിവർ. പിന്നെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ റൊട്ടേഷൻ ചെയ്യാനും ഇത് പിന്നെ അതിൻ്റെ ബക്കറ്റ് ബൂമും സ്റ്റിക്കും ഒക്കെ അനക്കാനുള്ള ഒരു മോഡൽ. പിന്നെ ഒരു സീറ്റ് ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുക. നമ്മൾ ക്യാബിൻ ഇതും സ്റ്റീലാണ്. പക്ഷേ ഇത് സൈഡിൽ കൊടുത്തേക്കുന്ന നമ്മൾ സാധാരണ പൊട്ടുന്ന ഗ്ലാസ് തന്നെ. അത് കഴിഞ്ഞ് ഇതെല്ലാം സ്റ്റീലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റത്ത കണ്ടോ ഓരോ പോർഷൻ ആണല്ല. നമുക്ക് ഇതിനെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഇനി നമുക്ക് എൻജിൻ പോർഷൻ ഉണ്ട്. അപ്പോൾ എൻജിൻ പോർഷൻ ഇത് നമുക്ക് തുറക്കാം. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു മോഡൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വർക്കൊന്നും ആവുന്നതല്ല, ചെറിയൊരു മോഡൽ പോലെ സ്റ്റീലൊക്കെ വെച്ച് എൻജിൻ പോർഷൻ ഇത് നമുക്ക് അടയ്ക്കാം, അതുപോലെ തുറക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് ഇത് സൈലൻസർ, എയർ ഫിൽറ്റർ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബൂമ് സ്റ്റിക്ക് നമുക്ക് അനക്കാൻ പറ്റും. ഇതിൻ്റെ ബൂമ് സ്റ്റിക്ക് നമുക്ക് അനക്കാൻ പറ്റും.